ഹലോ വെൽക്കം ബാക്ക്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് വ്ളോഗാണ്. അപ്പോൾ നമ്മുടെ മർസുവിൻ്റെ ബർത്ത്ഡേ ആയിട്ടുണ്ട്. മർസുവിന് 1 വയസ്സായി. അപ്പോൾ അതിൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങളും പിന്നെ ഒരു ലെഫ്റ്റ് ഓവർ ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. അയാനെ നമ്മൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കണ്ടത് മുതൽ സിയാനും മർസുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് അങ്ങനെ ചെറിയൊരു കുഞ്ഞ് ബർത്ത്ഡേ സെലിബ്രേഷൻ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. Dear, you'll be fine. It's all so clear. You're not mine, and that my love is all I see. Don't say your story about it all, and how you're so worried. We'll let it fall. അപ്പോൾ അതാണ് കുഞ്ഞ് ബർത്ത്ഡേ വിശേഷം കേട്ടോ. ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നിങ്ങളോട് ആ ഒരു വിശേഷം പങ്കുവയ്ക്കാൻ വേണ്ടി മാത്രം കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് ചിക്കൻ കറിയും പിന്നെ നെയ്ച്ചോറും ഒക്കെ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അന്ന് കുറച്ച് ചിക്കൻ കറിയൊക്കെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു 2 ദിവസമൊക്കെ ആക്കി നമുക്ക് വീട്ടിലെടുക്കാൻ പറ്റുന്ന കുറച്ച് കറി ബാക്കി വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് 2 ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി അത് ചീത്തായി പോയി കഴിഞ്ഞാലോ, അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് യൂസ് ചെയ്യണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്നാലൊരു ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചോറ് നമ്മൾ സാധാരണ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ചോറ് വേവിച്ചെടുക്കുന്ന പോലെ തന്നെ ചോറ് റെഡിയാക്കി എടുക്കുകയാണ്. ഇപ്പം ഞാൻ വെള്ളത്തിൽ കുറച്ച് മസാലാസൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ബിരിയാണി ആക്കാനുള്ള അരിയും ഒന്ന് വേവിക്കാനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അരിയൊക്കെ ഒന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ബിരിയാണി ഒന്ന് ദം ചെയ്തെടുക്കണം. ഭയങ്കര ഈസിയാണ് കേട്ടോ. ഒരുപാട് അധികം പണിയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു സാധാരണ ഒരു ബിരിയാണിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഞാൻ ആദ്യം കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും പിന്നെ ഒരു സവാളയും കൂടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, പക്ഷേ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എക്സ്ട്രാ ടേസ്റ്റി ആയിരിക്കും ബിരിയാണിക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ ഉള്ളി ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു പാത്രത്തിലേക്ക് ഞാൻ നമ്മൾ ചിക്കൻ കറി ഫസ്റ്റ് അതിൻ്റെ താഴത്തെ ഭാഗത്തുനിന്ന് ലെയർ ചെയ്ത് കൊടുക്കുകയാണ്. നല്ല അടിപൊളി ചിക്കൻ കറി എന്നിട്ട് നല്ല ഫ്രൈഡ് ചിക്കൻ കറിയാണ്, സൂപ്പർ ടേസ്റ്റുള്ള കറിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ ഞാൻ താഴെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോറൊന്ന് ലെയർ ചെയ്ത് കൊടുത്തു. പിന്നെ അതുപോലെ ഒരു ചെറിയ പോർഷൻ ബാക്കി ഉണ്ടായിരുന്ന ചിക്കൻ കറി കൂടി അതിൻ്റെ മുകളിൽ വെച്ചു. പിന്നെ അതിൻ്റെ മുകളിൽ പിന്നെയും ചോറിട്ടു. പിന്നെ അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും സവോളയും ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് അടിയിലൊരു പാൻ വെച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ദം ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി റെഡിയാവും. അത്രയും നേരത്തെ ഒരു വെയിറ്റിംഗ് മാത്രമേ ഉള്ളൂ, വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല. സൂപ്പർ ബിരിയാണിയാണ്. അപ്പോൾ ബിരിയാണി ദമ്മാവുന്ന സമയത്ത് നമ്മളൊന്ന് ഗാർഡനിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പം ഈ ഒരു സൈഡ് കുറച്ച് നവരയും തുളസിയും ഇതൊക്കെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ അതിങ്ങനെ ഈ ഇടയ്ക്ക് മഴയൊക്കെ പെയ്തിട്ട് അതിങ്ങനെ ഭയങ്കരമായിട്ടങ്ങ് വളർന്നങ്ങ് കാട് പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതങ്ങനെ എന്നിട്ട് ഇതെല്ലാം കൂടി അങ്ങ് മറിഞ്ഞൊക്കെ വീണു. അപ്പം അയാൻ മിക്കവാറും ഇവിടെയൊക്കെ നിന്നിട്ടായിരിക്കും കേട്ടോ കളിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളിതെല്ലാം കുറേ അങ്ങ് വെട്ടിക്കളയാമെന്ന് വിചാരിച്ചു. കാരണം ഇതിനിടയിൽ എന്തെങ്കിലും വന്നിരുന്നാൽ പോലും അറിയില്ല. അപ്പോൾ ഇവിടെ ഒരു അപ്പുറത്ത് ഒരു കീരി ഫാമിലി ഉണ്ട്. കീരി ഫാമിലി ഒരമ്മയും അച്ഛനും 2 മക്കളും. അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരും. ഇതിനിടയിലൊക്കെ കയറി ഇരുന്നാൽ അറിയില്ല. പിന്നെ കീരി ഉള്ളതുകൊണ്ട് തന്നെ അറിയാമല്ലോ, മറ്റേ ആളും എന്തായാലും ഉണ്ടാവും. നമ്മൾ 1-2 തവണ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് കാരണം ഞാൻ ഒറ്റയ്ക്കൊക്കെ ഇവിടെ നിന്ന് കളിക്കുന്നതൊക്കെ സമയത്ത് ശ്രദ്ധിക്കത്തില്ലല്ലോ, ഇത്രയും ഇങ്ങനെ കാട് പോലെയൊക്കെ ഇരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അങ്ങനെ കുറേ നമുക്ക് വെട്ടിക്കളയാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അതൊക്കെ കഴിഞ്ഞ് അനിയൻ ഫ്രീ ടൈം ആയതുണ്ടാവും അവൻ്റെ ഗാർഡനിങ്ങിന്, അവൻ്റേതായ ഗാർഡനിങ് ആണിത്. അവന് കാക്ടസ്, സർക്കുലൻസ് ഇതുപോലത്തുള്ള പ്ലാന്റ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ കണ്ടാലും വാങ്ങിച്ചിട്ടുണ്ട്. ഒരു വീട് മൊത്തം കാക്ടസ് മാത്രമേ ഉള്ളൂ. ഇപ്പം നോക്കിയാലും അവനക്ക് ഇതായിരിക്കും പണി കേട്ടോ. അതായത് ഓരോ സ്ഥലങ്ങളിലായിട്ട് പോയിട്ട് വരുമ്പോൾ അവൻ എവിടെ നിന്നെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് വരുന്നതാണ് ഈ കാക്ടസും സർക്കുലൻസും കാര്യങ്ങളൊക്കെ. പിന്നെ അതിൻ്റെ ഗാർഡനിങ് വർക്കും കാര്യങ്ങളൊക്കെയാണ്. ഇതിങ്ങനെ ഫുൾ എപ്പോഴും നമ്മളിവിടെ ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മർസു വരുന്നത്. അപ്പോൾ ഇതേ അവരൊക്കെ വന്നപ്പോഴേക്കും നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ചിക്കൻ കറിയൊക്കെ ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക, സൂപ്പറാണ്. ഇനിയിപ്പോൾ കുറച്ച് കറിയൊക്കെ ബാക്കി വന്നിരുന്നാലും അടുത്ത ദിവസം കുട്ടികൾക്ക് ബിരിയാണിയൊക്കെ ആക്കി സ്കൂളിൽ കൊടുത്തുവിടാനൊക്കെ പറ്റും കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എപ്പോഴെങ്കിലും വീട്ടിൽ ബാക്കി ചിക്കൻ കറിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അധികം ഭയങ്കര വീഡിയോസൊന്നും എടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി അടുത്ത വീക്കും എനിക്കിതുപോലെ വലിയ കാര്യമായിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതിനൊക്കെ ശേഷമേ എനിക്ക് കുറച്ചുകൂടി ഒന്ന് ബാക്ക് ടു റൊട്ടീൻ എനിക്ക് ആവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.